ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും നല്ലൊരു സ്കോർ കിട്ടി. കാരണം ഞാൻ ഇവിടെ ഒരുപാട് മോക്ക് ടെസ്റ്റ് നടന്നിട്ടുണ്ടായിരുന്നു. ജനുവരിക്ക് ശേഷം എനിക്ക് തോന്നുന്നു 20 മോക്ക് ടെസ്റ്റായിട്ട് നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ ഒരു 10 മോക്ക് ടെസ്റ്റിലും ഒരിക്കലും ഞാൻ 600 സ്കോറിൻ്റെ മേലെ സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എപ്പോഴും 580, 570 അങ്ങനെ പോയിക്കൊണ്ടിരുന്നത്. ആ സമയത്തൊക്കെ ഞാൻ ഭയങ്കര ഡൗൺ ആയിരുന്നു. അപ്പോൾ പഠിച്ചവൻ്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ വിചാരിച്ചതിനേക്കാളും എത്രയോ വലിയ സ്കോറാണ് എനിക്ക് കിട്ടിയത്. അൽഹംദുലില്ലാ. പിന്നെ എൻ്റെ പേരൻസ്, ടീം യൂണിവേഴ്സലും മുഴുവനും എല്ലാവരും ഒരുപാട് സഹായിച്ചിട്ടാണ് ഇത്രയും നല്ലൊരു സ്കോറ് ലഭിച്ചത്. എനിക്കിവിടെ ഏറ്റവും നന്നായി തോന്നിയത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ പഠിക്കാനുള്ള ഒരു അറ്റ്മോസ്ഫിയർ, അത് ക്ലാസ്സിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒരിക്കലും പഠിക്കാതിരിക്കാൻ തോന്നില്ല. ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഠിക്കുകയൊക്കെ ചെയ്യും, പക്ഷേ എനിക്കത് കൺസിസ്റ്റൻ്റ് ആയിട്ട് മുന്നോട്ടുണ്ടാകാൻ പറ്റാത്ത ഒരാളാണ്. ഇവിടെ വന്നതിൻ്റെ ശേഷമാണ് ഇവിടെ ഇങ്ങനെ ഫ്രണ്ട്സൊക്കെ എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അതുകൊണ്ട് തന്നെ എനിക്കൊരിക്കലും ഇതിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്യാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. നീറ്റിന് വേണ്ടതും ഇങ്ങനെ കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിക്കുക എന്നുള്ള കാര്യം തന്നെയാണല്ലോ. പിന്നെ ഞാൻ ഡേ സ്കോളറായിരുന്നു. പിന്നെ ലൈബ്രറിയിൽ വന്നാലാണെങ്കിലും നല്ല മെറ്റീരിയൽസും പിന്നെ അവിടെ പഠിക്കാൻ പറ്റിയ അറ്റ്മോസ്ഫിയർ ഉണ്ടായിരുന്നു ഇന്ന്. അപ്പോൾ ഇവിടുത്തെ ലൈബ്രറിന് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് നടത്തിയ ഒരു 10 മോക്ക് ടെസ്റ്റ് ഉണ്ട്. ആ ഒരു 10 മോക്ക് ടെസ്റ്റുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് നീറ്റിൽ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫിസിക്സൊക്കെ സെയിം ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. കുറച്ചും കൂടെ റിലാക്സ് ചെയ്ത് എക്സാം എഴുതാൻ പറ്റി. ലാസ്റ്റ് കുറച്ചും കൂടെ സമയം കിട്ടി ഒന്നും കൂടെ എല്ലാം നോക്കാനും. ഭയങ്കര ഹാപ്പി ആയിട്ടാണ് എക്സാമുകളിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ എല്ലാവർക്കും നന്ദി. ടീം യൂണിവേഴ്സിറ്റിന് ഒരുപാട് നന്ദി.